தபஸ் காலங்களில் கிறிஸ்தவர்கள் தத்தமது ஊர் தேவாலயங்களிலும் வீடுகளிலும் இயேசு கிறிஸ்துவின் பாடுகள், மரணம், உயிர்ப்பு, உத்தானத்தை தியானிப்பதுண்டு. தேவாலயங்களில் நடாத்தப்படும் சிலுவை பாதை சுப வழிபாடுகளை தவிர பெரியவர்கள் கிறிஸ்துவின் பாடுகளை, மரணத்தை சத்தானாகவும் பாடுவர். பசான் பாடப்படும் போது மிக அமைதியாக இருந்து மக்கள் அனைவரும் கேட்டு கண்ணீர் வடித்து உருகுவர். பசானிலே பல பிரசங்களோடு, ஆனால் நேரத்தை கருத்தில் கொண்டு இங்கு எட்டாம் பிரசங்கத்தை மட்டும் தேசபலோசியினால் தொகுத்து உங்கள் கரங்களில் தவளவிடுகின்றோம். உமக்காக பாடுகள் பட்டு உயிர் நீத்த கிறிஸ்துவின் வாழ்வை, பாடுகளின் மரணத்தை தியானிப்போம். தேவாலயத்தை இடித்து மூன்று நாளில் உயர்த்துவே
ഭക്തരാദി യൂതരുടെ അച്ഛനെ ശുദ്ധ മനതോടുകൊണ്ടിരിക്കുന്നത് ഇത്തനെയ്യാദികളും അറിയാമൽ കണ്ണുകിറാർകളും അംഗവാദങ്ങൾക്കായ അനേകർ നരകങ്ങളുടെ ആക്കിനക്കി പോകാമലിരിക്ക അതേ അവർക്ക് പൊറുക്ക വേണ്ടുമെന്നുമാടിനാരേ അയ്യോ എന്നാലേ ഇപ്പടിപ്പെട്ടതയാ പരമാന സിദ്ധം എങ്ങളുണ്ടായി എങ്ങൾ തത്വരാദികൾക്ക് നാങ്ങളും ചെയ്യത്തക്കതാക ഇരുവൈ പണ്ണിയരുളും അതങ്കിന്നങ്ങളാണ്ടിരുപുറത്തിലും ഇരിക്കും ഇടതുപുറക്കഴിവൻ ആണ്മവരെ നിന്നിട്ട് ചൊല്ലുവരാതെ നീതിയവനാണ് തമ്മയും ഇരട്ടി ദിയങ്ങളെയും ഇരട്ടി ഒരികാസം കണ്ണുകിന്നതോ വലത് പുറക്കൾ വരവനെ തട്ടി നാങ്ങ ചെയ്ത പാവത്തിൽ ചിന്താക്കിനെ അനുഭവിക്കുന്നു ഇവരൊരു ദോഷമില്ലാതെ സർവീസുരവും ഈ രാസാവെന്നതയും അറിവേലുണ്ട് ആണ്ടവരെ പാത്ര തിരുവരീ നമ്മുടയ ഇരാട്ടിയത്തിളും അടിയേനെ നിനക്ക് കൊള്ളുമെന്ന് വാടിനാത്തിനെ ആണ്ടവർ കേട്ടു അവന്റെ അവനുടെ സകല പാവങ്ങളെയും പൊറുത്ത് ഇന്ദ്രിയുടനെ മോക്ഷയിലാക്കിയത്തിൽ ഇരുപ്പായെന്ന് ഇരണ്ടാം വചനം തിരുവുളം പറ്റിനോ ഗിരീശവർഗളെ ദയാപരചിത്തത്തെ പാരുണ്ടോവരെന്നും അത്തുരാദികളെന്നും പാറാമെന്നും എപ്പടിപ്പെട്ട ഭഗവാളിക്കും സമസ്തരിക്കും മോക്ഷകരുകൂലത്തിൽ പ്രവാണം തുറന്ന് വഹിന്ദു കൊടുക്കവുമായത്തമായിരിക്കുന്നവരേ ഇന്ന് നമ്മുടെ പെറുകളിൽ സമുദ്രമായി പെരുകി തന്നിലെ അടങ്ങാതവടിയോറയിനക്കറയിൽ സകല ദിക്കുകളിലും ഇരക്കത്തിനുടയ ഊർജങ്ങൾ തുറന്നുകളിലോ മനുഷ്യ ഭൂമിയെല്ലാം പുണ്യ വളം വായിക്കാരവരി രണ്ടാം വചനം ഇരുവിളം പറ്റിയതോടെ പരിശുദ്ധ കുമാരനിക്കാത്തി ക്രിയാകുലം പെരുകിയ മനതോടു തല്ലുവരാകരേ
ஒளிக்கு நல்ல வதனத்தை சொல்லி கும்மை மலைக்கின் முகத்துறாவிகளுக்கு உபகார வார்த்தையும் திருவிழம் பற்றினி. ஆனாலும் உடைய தாயாராயிருக்கின்ற எனக்கு ஒரு வசனம் சொல்லாதிருப்பதென்ன? இந்த உன்னுடைய மரண அவஸ்தையில் என் வயிற்றில் பற்றுகின்ற சோகி நூறத்தக்கதாக உன்னுடைய வாக்கால் என்னை அழைத்து ஒரு வசனத்தையும் கேட்கப்போது பெற்றேனில்லையே என்று மனசாவதிருக்கின்றபோது ஆண்டவர் மாதாவை பார்த்து எத்திரியே என்று கூப்பிட்டு யுவானி என்கின்ற சீசனை காண்பித்து இது உன்னுடைய புத்திரனும் மறுபடியும் யுவானியை பார்த்து மாதாவை காண்பித்து இதோ உன்னுடைய தாயார் என்றும் மூன்றாம் வசனம் திருவிழம் பற்றினார். இப்படிப்பட்ட வசனத்தை பரிசுத்தேவனோ கேட்டவுடனே சுடுகாந்தலில் நுழைந்திருந்தாக்கிலே பொறி உதியறிந்தது வியாகுலம் அதிகமாகி அளத்தி சொல்லுவதாவது இன்றும் மாலனுக்கு கிடைத்தாருதல் இருவாரோ எனது தேவசுதனாகிய உண்மை இழந்து சிவானி என்கின்ற சிதனை மகனாக அடைந்தேனோ இத்தாள் எனக்கும் அது பேரில் உள்ள சோகிரிமோ என்னுடைய தேவராசாரும் இவாரந்தமாயிருக்கிற உண்மை பார்த்து என் மனமடைகின்ற சந்தோஷம் யுவானியை பார்த்து அடையுமோ? உன்னுடைய நாமத்தால் என் பெயர் புகழப்படுவது போலும் யுவானியா புகழப்படுவோ? உன்னுடைய சொன்ன முகத்தால் என் முகத்திற்கும் கண்களுக்கும் வருகின்ற ஒளி யுவானியை கண்டு வருவோம். மகனே நீ மரணிக்கின்ற இந்த வேளையிலே உன்னுடைய வாக்கால் ஒரு பயவின் வார்த்தையை கேட்பேன் என்ற இடத்திலே தாயே என்று ஒரு வசனமாகிலும் சொல்லாமல் சித்திரியே என்று கூப்பிடுகின்றீரே உம்முடைய தயவின் காந்தலால் எரிகின்ற தாயா நாமல்லவோ? உண்மை பெற்றவையிலும் பாலூட்டிய பயோதரங்களும் இது அல்லவோ? உம்மோடே கூட பிரிந்து கூட பாடுபட்டு உம்முடைய சகல வியாகுலங்களை அனுபவித்தொழுகின்ற தாயல்லவோ? இந்த நேசத்தை காண்பித்தாகிலும் மதமரண வேளையிலே தாயே என்று அழைக்க மனதால் இல்லையே என்றபடியே பரிசுத்த வேதமாக
ബഹുവ്യാകുലപ്പെട്ടു പരതവിത്തിരുന്ന ആനാദുരീശ്വരനെ എങ്ങളാണ്ടവരന്ത നേരത്തിലെ തമതുമാതാവൈ തായേ എന്നു അളയ്ക്കാത കാരണമേതെന്നാണ് തമ്മുടെ മരണവേളയിലെ തായേ എന്നു അളയ്ത്ത് അന്നവസനത്തെ കേട്ടാൽ അന്തനേതത്തിനി ഹൃദയത്തിലേ ബഹുവായ്പറ്റി വ്യാകുലത്താൽ വിരാടടത്താങ്കിൽ കൊള്ള മാട്ടാമൽ കൂടാകുന്നോഹമുണ്ടാകുന്നതുപടിയെ അപ്പടിയേ അളയ്ക്കാതിരുന്നാരെന്ന് അറിയും. ശരീരം മുഴുവതും കാന്തലായി വരണ്ട് ഭാഗമായിരിക്കും നാലാം വസനം അയ്യോ ീവിയത്തിൻ ഉറടി നീരല്ലവോ ഒരു കാലം തവിയാതെ തന്നീരൻ കയ്യിലുണ്ടെന്ന് തിരുകുളം പറ്റിയത് നീരല്ലവോ ആനാലിപ്പോർ പാകമായിരിക്കും വേനലിന്റെ കൂപ്പിടുന്നവേ അയ്യോ ഗിരീശ്വരകളെ ഹിന്ദവതരത്തെ പരിശുദ്ധമുടനെ നമ്മുടെ വ്യാകുലത്തിൽ വേണി വീട്ടിറത്തതുപോൽ സുഖം പെരുകി അയ്യോ എന്നുമാരനുടയ ഭാഗത്തെ തൊപ്പടിയാക്കുവേനോ ഇന്ദമലയിൽ യാതൊരു ഭംഗിക്കരയും ഉണ്ടായിരിക്കുമോ യാതൊരു മലയിൽ നങ്ങൾ മുഴുകൊണ്ട് കെട്ടപ്പോയി തണ്ണിയ കൊണ്ടുവരും മുതലേ എന്നയും ചെയ്യാറുള്ളോ അയ്യോ ഭൂമിയിലുണ്ടാക്കിയ സാഗരങ്ങളിലും ഓർത്തുളിയാകിലും കുമതി ഹിന്ദവും ഉടയ മരണാവസ്ഥയിൽ ഏഴും വിനദാഹത്തയാറ്റുവതീ വേറൊരുവരുടെ മനമില്ലയേ എന്നുപടിയേ പരിശുദ്ധദേവനാഥ കളുകുപരതവിത്തിരുന്ന ആനാ ഗുരീശ്വരകളെ ഞങ്ങളാണ്ടവരന്ത നേരത്തിലെ കുണ്ടായിരുന്നതാണ് കണ്ണീശ്വാഹമല്ലേ എങ്ങളാത്മങ്ങൾക്കാക പാടുപെട്ടത് പോലാകും എന്നും പാടുപെട വേണ്ടുമെന്നതാകും
നമ്മുടെ മരണത്തിൽ പുറകേറുകൾ അനേകം പേരണയ വേണ്ടുമെന്ന ആശയും നരകത്തിൽ വിളിയും കപിലാണെന്ന് കരയേറ വേണ്ടുമെന്ന വിദ്യ കമ്പയാശയുമില്ലാതെ ഏത് സാഹമല്ല. എന്നെ കൈനകളിലിരുപ്പത് ഏരി എന്ന് ഉപ്പിട്ടിരിക്കുന്നവർക്ക് പ്രസാദത്താൽ മനവിൽ വെറുതേറ്റിടം കിടക്കുന്ന ഇടത്തിലേ അന്തത്തെ തെരഞ്ഞിടാവിനാൽ കിടക്കാത്തതിനാ തമ്മുടെ കുറ്റം സകല മനുഷ്യരുടെ ദുഃഖത്തിനും അധികപ്പെട്ടതെന്ന് കാണിക്ക ചെയ്ത അയ്യോ ഗുരീശ്വരനെ ഇന്ദ്രിയങ്ങളാണ്ടവരെ ചൊരുവരാലും ഒരു കവിയുമില്ലാതെ തവിര തമതു അനാദി വിനാദിതാവിനാലും സഹായമില്ലാമലിരിക്കേ എങ്ങളുടെ ദുഃഖം നീങ്ങുവതാക കുമാരനുടെ ദുഃഖത്തെ പാർക്കവില്ലയേ എങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടായിരിക്കുവതാക കുമാരനുഗ്രഹം അനുഭവില്ലയേ എന്ത വചനം ഉറയിട്ടവില്ല ആറാം മകനം തിരുവിളം പറ്റിനീടെ തെറ്റിക്കാനകരം മുടിഞ്ഞത് ഞങ്ങൾ പാവം തരിപ്പിച്ച് ചെയ്യത്തക്ക വെറുകൾ മുടിഞ്ഞത് നിരൂപിച്ചതെല്ലാം നിറവേറിച്ച് തിരിക്കതരിശികളാൽ എഴുതപ്പെട്ട സർവം സമ്പന്നമായിട്ട് കാലതിനാ മുടിഞ്ഞത് മുറ്റുമെന്ന് തിരുവിളം പറ്റിന വിവരമാ ഭൂലോകത്തിലെ ഇരുണ്ട കാലം നിറയേറിയതാ നമ്മുടെ ആത്മത്തെ പിതാവിൻ കയ്യിൽ കൊടുക്ക വേണ്ടുമെന്ന് മഹാവയസത്തോട് ഉൾപ്പെട്ട് ശ്രീകാന്തത്തിൽ വദനിച്ച ഏഴാം കുമ്മുടയ കരങ്ങളിലെ ആത്മത്തെ കയ്യടിക്കും കവിതണത്തിലേതാനേ തെങ്കളാണ്ടവരുടെ ഇരുകീർത്തിരമികളും നിറച്ചൊരു തിരിച്ചിരശിതമിഴുന്നവലയായി വിളവുന്നു ിൽ ഇരുമുഖമണ്ഡലങ്ങളിറമ്പട്ട് സകല സൗന്ദര്യമോളിന് സർവാംഗത്തിൻ നിറം ചുണ്ടി
சமஸ்தருக்கும் ஜீவனாகிய எங்களாண்டவருடைய பிராணனடைந்தவர்களை நீதிக்க பண்ணுகின்றவர் மறித்தார். நீங்கள் கேட்ட உரை நிகழ்ச்சிக்கு குரல் வடிவம் கொடுத்தவர் ஈழத்தில் நாட்டுக்கூத்து நாடகங்கள் பலவற்றில் பாடி நடித்து வந்த கலைஞராகிய திரு ஸ்டீபன் அலெக்சாண்டர் அவர்கள். தயாரிப்பு பேகன் தேன் தமிழ் ஓசை.